Coming to the treatment of polio, the treatment should be started as early as possible. It should be appropriate to the stage as well as the degree of paralysis. Children who are suspected to have bulbospinal polio or any kind of respiratory paralysis, they require hospitalization as well as ventilation. In the acute phase, the children with isolated paralysis of one or more limbs can be managed at home itself. They should be advised to have complete bed rest, proper positioning of the affected limb, and passive range of movement exercises. So treatment ennu parayunnathu ethrayum pettannu thodangavo athrayum pettannu thodangirikkanam. It should be appropriate to the stage as well as the degree of paralysis. സീരിയസ് കണ്ടീഷനുള്ള കുട്ടികൾക്ക്, അതായത് ബൾബോ സ്പൈനൽ പോളിയോയോ അല്ലെങ്കിൽ എനി കൈൻഡ് ഓഫ് റെസ്പിറേറ്ററി ഇൻവോൾവ്മെൻ്റ് ഉള്ള കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് ഹോസ്പിറ്റലൈസേഷൻ മാൻഡേറ്ററി ആണ്, ബിക്കോസ് ദേ മേ റിക്വയർ വെൻറ്റിലേഷൻ. ബാക്കിയുള്ള കുട്ടികളിലെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാവുന്നതാണ്. വി അഡ്വൈസ് ഫോർ സപ്പോർട്ടീവ് മെഷേഴ്സ് ലൈക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, പ്രോപ്പർ പൊസിഷനിങ് ഓഫ് ദ അഫക്റ്റഡ് ലിംബ് ആൻഡ് പാസീവ് റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസസ് ഓഫ് ദ അഫക്റ്റഡ് ജോയിൻസ്. മസാജ് ആൻഡ് ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷൻ ഷുഡ് ബി അവോയ്ഡഡ് ഡ്യൂറിംഗ് ദ അക്യൂട്ട് ഫേസ് ഓഫ് ഇൽനെസ്, ബിക്കോസ് ദിസ് മേ ട്രിഗർ ഓർ ദിസ് മേ ഫർദർ ഡാമേജ് ദ മസിൽസ്. ഫ്രീക്വൻ്റ് ചേഞ്ച് ഓഫ് പോസ്ചർ ഓഫ് ദ പേഷ്യൻ്റ് ഇസ് മസ്റ്റ്. The child should be made to lie on a firm bed and maintain limbs in neutral position. So, ആദ്യത്തെ ഒരു അക്യൂട്ട് ഫേസിൽ മസാജോ അല്ലെങ്കിൽ ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷൻസോ ഒന്നും പാടില്ല. കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. നല്ല ഫേം ആയിട്ടുള്ള, അല്ലെങ്കിൽ പതുപതു നിൽക്കുന്ന ബെഡിലല്ല കിടത്തേണ്ടത്, നല്ല ഫേം ആയിട്ടുള്ള ബെഡിൽ വേണം കുട്ടീനെ കിടത്താനായിട്ട്. ആൻഡ് ദ ലിംസ് ദാറ്റ് ഷുഡ് ബി മെയിൻറ്റെയിൻഡ് ഇൻ ന്യൂട്രൽ പൊസിഷൻ. The child should lie with trunk and hip straight with slight flexion of about 5 to 10 degree at knees and feet at right angle at the ankle joint. So kutine kadathumbo trunkum hipum straight aayikanam. Foot drop onnu undavadirikkanayitte foot inde avade vechu slight flexion nammal maintain cheyum, which is at the knees as well as at knees and feet, and it is made at a right angle to the ankle joint. Warm moist fomentations can be given with soft towels dipped in warm water to relieve pain and spasm. So kutiyalde pain adu pole ne spasm okke onnu control cheyanayittu allengil korakkanayittu warm fomentations can be given. Analgesics also can be given in order to relieve the pain as well as the fever. All the joints of the affected limbs, they should be given passive range of exercises. It is to be given 2 to 3 times a day for 10 times at each joint to prevent joint stiffness. So passive range of motion exercises 2 to 3 times total aayittu oru divasam kodukkanam. ഓരോ ജോയിൻറ്റും 10 പ്രാവശ്യമെങ്കിലും ഓരോ തവണയും നീക്കിയിരിക്കണം. ആൻഡ് ദിസ് ഇസ് ഡൺ ഇൻ ഓർഡർ ടു പ്രിവെൻറ്റ് ജോയിൻറ്റ് സ്റ്റിഫ്നെസ്. ആഫ്റ്റർ ദ ഇനീഷ്യൽ ഫേസ് ഓർ ദ അക്യൂട്ട് ഫേസ്, മസിൽ പവർ ഇസ് സ്ട്രെങ്തൻഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഫിസിയോതെറാപ്പി, ഹെൽപ്പിംഗ് ഇൻ ആംബുലേഷൻ ആസ് വെൽ ആസ് പ്രിവെൻഷൻ ഓഫ് ഡീഫോമിറ്റീസ്. ഹവവർ, in those children who are having residual paralysis, they may require orthosis allengi crutches ekka vendi varum. Those with fixed deformities and contractures, they require orthopedic interventions. So this is about the treatment of polio. Namukku onnoda kaana treatment ethrayum pettanu thodanganam. ബൾബാർ പോളിയോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി പാരാലിസിസ് ഉള്ള കുട്ടികൾക്ക് ഹോസ്പിറ്റലൈസേഷൻ, ബാക്കി എല്ലാ കുട്ടികളെയും വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം വിത്ത് പ്രോപ്പർ റെസ്റ്റ്, പ്രോപ്പർ പൊസിഷൻ ആൻഡ് പാസീവ് റേഞ്ച് ഓഫ് എക്സസൈസസ്.
മസാജ് ഇൻട്രാ മസ്കുലർ ഇഞ്ചെക്ഷൻസ് അക്യൂട്ട് ഫേസിൽ അവോയ്ഡ് ചെയ്യണം. കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കിടത്തണം. ഒരു ന്യൂട്രൽ പൊസിഷൻ ആയിരിക്കണം ലെഗ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഹിപ്പും ട്രങ്കും സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണം. ദർ ഷുഡ് ബി സ്ലൈറ്റ് ഫ്ലക്ഷൻ അറ്റ് ദ നീസ് ആസ് വെൽ ആസ് അറ്റ് ദ ഫീറ്റ് ആൻഡ് ദിസ് ഇസ് മെയിൻറ്റെയിൻഡ് അറ്റ് എ റൈറ്റ് ആംഗിൾ അറ്റ് ദ ആംഗിൾ ജോയിൻറ്റ്. പെയിനും സ്പാസമും അവോയ്ഡ് ചെയ്യാനായിട്ട് വാം ഫൗണ്ടേഷൻസ് അതുപോലെ തന്നെ അനാൽജസിക്സ് കൊടുക്കാം. പാസീവ് റേഞ്ച് ഓഫ് മോഷൻ എക്സസൈസ് മിനിമം 2 to 3 times ഡെയിലി ചെയ്യണം. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ ഓരോ ജോയിൻറ്റും 10 times നീക്കിയിരിക്കണം. ആൻഡ് ആഫ്റ്റർ ദ അക്യൂട്ട് ഫേസ് വി ക്യാൻ ഗിവ് ഫിസിയോതെറാപ്പി, ആംപ്ലേഷൻ ആസ് വെൽ ആസ് പ്രിവെൻഷൻ ഓഫ് ഡിഫോർമിറ്റീസ്. ചില കുട്ടികൾക്ക് ഇൻ ഓർഡർ ടു സപ്പോർട്ട് ദെയർ മൂവ്മെൻറ്റ് ഓർത്തോസിസ് വേണ്ടി വരും. ആൻഡ് ഇഫ് ദെർ ഇസ് റെസിജ്വൽ പാരാലിസിസ് വിൽ ഹാവ് ടു ഗോ ഫോർ ഓർത്തോപീഡിക് ഇൻ്റർവെൻഷൻസ്. അബൌട്ട് ദ പ്രിവെൻഷൻ ഓഫ് പോളിയോ, പോളിയോ ക്യാൻ ബി പ്രിവെൻറ്റഡ് ബൈ ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ്. ദ ഫസ്റ്റ് ഇസ് റുട്ടീൻ ഇമ്മ്യൂണൈസേഷൻ. സോ നമുക്കറിയാവുന്നതുപോലെ തന്നെ കുട്ടികൾക്ക് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് ഓറൽ പോളിയോ വാക്സിനേഷൻ കൊടുക്കും. ദിസ് ഷുഡ് ബി ഗിവൻ ടൈംലി. അപ്പോൾ കൊടുക്കുക അറ്റ് ബർത്ത്, 1.5 months, 2.5 months, 3.5 months ആൻഡ് ലേറ്റർ ഇറ്റ് ഇസ് ഗിവൻ ആസ് ബൂസ്റ്റർ ഡോസസ് അലോങ് വിത്ത് DPT boosters. So, during the initial 1 year, they should receive at least 3 doses of oral polio vaccine. The next modality is national immunization days. So, on these days, under the pulse polio immunization program, additional OPV doses are administered to every child who is less than 5 years of age. The aim of National Immunization Day is to flood the community with OPV with a very short period, thereby interrupting the transmission of virus throughout the community. So, നമ്മൾ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുന്നതിന് പുറമേ കൊടുക്കുന്ന പൾസ് പോളിയോ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഡേ. സോ വർഷത്തിൽ 2 times പൾസ് പോളിയോ പ്രോഗ്രാമായിട്ട് നമ്മൾ ആചരിക്കും, ഓർ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഡേ ആയിട്ട് ആചരിക്കും. വേർ വി ഗീവ് OPV ഡോസസ് ഇറസ്പെക്റ്റീവ് ഓഫ് ദ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ ടു ഓൾ ചിൽഡ്രൻ ഹു ആർ ലെസ് ദാൻ 5 years ഓഫ് ഏജ്. ഇതെന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് പീരിയഡിൽ ഹോൾ കമ്മ്യൂണിറ്റീനെ ഒന്ന് ഇമ്മ്യൂണൈസ് ചെയ്ത് ഹേർഡ് ഇമ്മ്യൂണൈസേഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു പൾസ് പോളിയോ പ്രോഗ്രാം നടത്തി വരുന്നത്. സോ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജീസിൽ 2 things പറഞ്ഞു, റുട്ടീൻ ഇമ്മ്യൂണൈസേഷൻ, പൾസ് പോളിയോ പ്രോഗ്രാം ഓർ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഡേയ്സ്. ഇനി അടുത്തതാണ് മോപ്പിംഗ് അപ്പ് ഇമ്മ്യൂണൈസേഷൻ. സോ വെൻ ദർ ഇസ് പോളിയോ ട്രാൻസ്മിഷൻ ഇസ് റെഡ്യൂസ് ടു വെൽ ഡിഫൈൻഡ് ആൻഡ് ഫോക്കൽ ജിയോഗ്രഫിക് ഏരിയ, ഇൻറ്റൻസീവ് ഹൗസ് ടു ഹൗസ് child to child immunization campaigns are conducted over a period of days to break the final chain of virus transmission. So edengilum oru particular area il endemic aayittu polio kandu varuana allengil edengilum oru case report cheyana engil aa area ile kuttigalku house to house ennu allengil child to child oru individual child ine eduthu aasha workers vazhi immunization nadathunnathana mopping up immunization. It is conducted over a period of days and it is done in order to break the chain of transmission. The next thing is acute flaccid paralysis surveillance. So under the global polio eradication initiative, surveillance for polio is conducted through investigation of patients with AFB. So ingane acute paralysis nu vendite നമ്മൾ പ്രോപ്പറായിട്ട് ഇടയ്ക്കിടയ്ക്കല്ല ഫ്രീക്വൻ്റായിട്ട് സർവിലൻസ് നടത്തിക്കൊണ്ടിരിക്കും. ആൻഡ് അങ്ങനെ പാരാലിസിസ് കേസസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ പോളിയോ ഉണ്ടോ ഇല്ലയോ എന്ന് ഡയഗ്നോസിസ് വഴി ചെക്ക് ചെയ്ത് ബാക്കിയുള്ള മെഷേഴ്സ് അഡോപ്റ്റ് ചെയ്യും. ആൻഡ് ദിസ് ഇസ് ഡൺ ഇൻ ഓർഡർ ടു പ്രിവെൻറ്റ് ആൻ ഔട്ട് ബ്രേക്ക്. സോ ദീസ് ആർ ദ പ്രിവെൻറ്റീവ് സ്ട്രാറ്റജീസ്: അക്യൂട്ട് ഫ്ലാസിഡ് പാരാലിസിസ് സർവിലൻസ്, മോപ്പിംഗ് അപ്പ് ഇമ്മ്യൂണൈസേഷൻ, നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഡേയ്സ് ആൻഡ് റുട്ടീൻ ഇമ്മ്യൂണൈസേഷൻ. സോ ഹോപ്പ് യു ആർ ക്ലിയർ വിത്ത് ദിസ് 2 conditions.
If there is any doubts, please message me personally. Wish you a good day.